നമുക്കേ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കിയാലാ. ഇപ്പൊ കുറച്ചു പേരെങ്കിലും വിചാരിക്കും ബീഫ് വെച്ച് പറ്റുമോന്ന്. നമ്മളെന്തിനാണ് ഈ ഭാരിച്ച കാര്യമൊക്കെ അന്വേഷിക്കണേ അല്ലേ? നമുക്കിപ്പോൾ തൽക്കാലം ചിക്കൻ മതിയേ. അപ്പം അതിന് വേണ്ടിയിട്ടേ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലോട്ട് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറുനാരങ്ങൻ്റെ നീരും ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് തിരുമി യോജിപ്പിച്ച് ഒരു 10-15 അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ അങ്ങോട്ട് വെച്ചോ. ഇനി ഒരു പാനിലെ വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. അതിൻ്റെ അകത്തേക്ക് ആദ്യം കുറച്ച് കറിവേപ്പില ഇട്ട് പൊട്ടിച്ചിട്ട് നമുക്ക് ഈ ചിക്കനൊക്കെ കുറേശ്ശെ ഇട്ടിട്ട് ഒരു 2-3 ബാച്ചായിട്ട് ഫ്രൈ ചെയ്താണ് മാറ്റി വെച്ചോളൂ കേട്ടോ. ഇനി ഇതിൽ നിന്നുണ്ടല്ലോ കുറച്ചധികം വെളിച്ചെണ്ണ ഇങ്ങോട്ട് മാറ്റിയിട്ടേ അതിൻ്റെ അകത്തേക്ക് വറ്റൽമുളകില്ലേ അതും കുറച്ച് കറിവേപ്പില ഇട്ട് ആദ്യം അങ്ങോട്ട് പൊട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് നല്ല പൊടിയായിട്ട് അരിഞ്ഞ് ചെറിയുള്ളി തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ ചെറിയുള്ളിയൊക്കെ ഉണ്ടല്ലോ ശരിക്കും അതിൻ്റെ ആ തൊലി കളയണേലും ബുദ്ധിമുട്ടാണ് ഞാൻ നോക്കിയിട്ട് ഇത് അരിഞ്ഞെടുക്കാനായിട്ട്. എന്നാലും തളരരുത് രാമക്കുട്ടി, തളരരുത്. അപ്പോൾ ഫുള്ള് ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുക്കുന്നേ. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഉണ്ടല്ലോ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളിയുടെ ചേർത്തിട്ടെ ഇത് കണ്ടില്ലേ, ഇത് ഇതേപോലെ അങ്ങോട്ട് മൊരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതിനകത്തേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഗരം മസാലപ്പൊടി, ചതച്ച മുളകും പിന്നെ ആവശ്യമുള്ള ഉപ്പൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ തന്നെ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചച്ചൊവയൊക്കെ പോയി കഴിയുമ്പോൾ ടൊമാറ്റോ സോസ് കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി ഉണ്ടല്ലോ നമ്മുടെ ആ ഒരു ചിക്കനും കൂടെ ചേർത്തിട്ടെ ഒന്നും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഈ കോട്ടിംഗ് ഒക്കെ അങ്ങോട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 കപ്പിൽ താഴെയായിട്ട് നല്ല ചൂടുള്ളോടെ ചേർത്തോളൂ കേട്ടോ. ഇനി ആ വെള്ളമൊക്കെ അങ്ങോട്ട് വറ്റി വരണ അനുസരിച്ചിട്ടുണ്ടല്ലോ കുറച്ച് കറിവേപ്പിലയും ഒരു ഇത്തിരി നെയ്യും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് അങ്ങോട്ട് തീ ഓഫ് ചെയ്തോ. സംഭവം ഇത്രേ ഉള്ളൂ. ഇതിൻ്റെ അകത്തുണ്ടല്ലോ ആ ഒരു ചെറിയുള്ളിക്ക് പകരം സവാള ഒന്നും ചേർക്കരുതിട്ട്. അപ്പൊ ആ ഒരു ടേസ്റ്റ് മൊത്തത്തിൽ മാറിപ്പോവേ.